Hello friends, welcome to Better You. Today I am going to tell you how to wear a mundu. That is how to carry a mundu. You have to take a mundu and how to carry a mundu. If you have to carry a mundu, you can handle it very easy. I am going to tell you. There are two types. One is single and double. Double is half height to fold. Then, one end is two open ends. Open ends are ladum. Matte end endu parayunnathu aa madakku vanna bhagam irikkum fold ullathu. Appo single anengil ningal adine kurichu arikkunda rendu bhagavum rendu side il kooda edukkuka. Pakshe idu double aayathukondu aa split ends ulla bhagam ningal left ilum aa madakkulla fold ulla bhagam ningal right ilum kondu varuka. Ennittu ningal equal aayittu adine measure cheythu equal aayittu munnotte stretch cheythu vekkuka. വെച്ചിട്ട് ഒരു ഹാഫ് ഈ അകത്തേക്ക് മടക്കുക. ഏത് ഹാഫ്? ആ ഫോൾഡ് വന്ന മടക്കുള്ള ഹാഫ് അകത്തേക്ക് മടക്കുക. ഓപ്പൺ ആയിട്ടുള്ള രണ്ട് എൻസ് വരുന്ന ഭാഗം നിങ്ങൾ ഈ ഭാഗത്തേക്കും റൈറ്റ് സൈഡിലേക്കും നിങ്ങൾ സ്ട്രെച്ച് ചെയ്ത് മടക്കി പിടിക്കണം. ഇനി നമ്മൾ ശ്രദ്ധിക്കേണ്ടതെന്ന് വെച്ചാൽ നമ്മുടെ ഈ പാം ടച്ച് ഈ ടോ ടച്ച് ചെയ്യുന്ന രീതിയിലായിരിക്കണം നിങ്ങളുടെ മുണ്ട് ഉണ്ടാവേണ്ടത്. താഴെ ടോ ടച്ച് ചെയ്യുന്ന രീതിയിലായിരിക്കണം മുണ്ടിന്റെ അറ്റം ഉണ്ടാവേണ്ടത്, എൻഡ് ഉണ്ടാവേണ്ടത്. എന്നിട്ട് നിങ്ങൾക്ക് ഹൈറ്റ് നിങ്ങൾ ഇനി ശരിയാക്കേണ്ടതുണ്ട്. അതെങ്ങനെയാണെന്ന് വെച്ചാൽ ഇവിടെ ഇങ്ങനെ ടൈറ്റായി പിടിച്ചതിന് ശേഷം കുറച്ച് കാല് വിടർത്തി വെക്കട്ടെ, എന്നിട്ട് കറക്റ്റാണോ എന്ന് നോക്കുക. എന്നിട്ട് നിങ്ങൾ ഇതിങ്ങനെ ഫോൾഡ് ചെയ്തെടുക്കുക. ഫോൾഡ് ചെയ്ത് നിങ്ങളുടെ ഒരു ബെല്ലി ബട്ടൻ്റെ ഏരിയൻ്റെ അവിടെ വരുമ്പോൾ അവിടെ നിന്ന് നിങ്ങൾ ടൈറ്റാക്കി അവിടെ നിർത്തുക. എന്നിട്ട് ഈ എൻഡ് പിടിക്കുക. ഇനി നിങ്ങൾ ഇങ്ങനെയാണ് പിടിക്കേണ്ടത്. ഈ രണ്ട് വിരലെന്ന് പറയുന്നത് മുണ്ടിന്റെ ഈ ഭാഗത്തും ഈ ഭാഗത്ത് വരണം, അകത്ത് വരണം. ഈ രണ്ട് പേരിലും ഒരുമിച്ച് വരുള്ളൂ, ഇതും പുറത്ത് വരണം. ഓക്കെ, അപ്പൊ നിങ്ങൾക്ക് ഇങ്ങനെ പിടിക്കാം. ഈ മൂന്ന് പേരിൽ പുറത്തും രണ്ട് പേരിൽ അകത്തുമായി പിടിക്കുക. എന്നിട്ട് ഈ ബോർഡർ നോക്കുക. ബോർഡർ പുറത്ത് വരണം. ബോർഡറിന്റെ അവിടെ വെച്ചിട്ട് ഇത് അകത്തേക്ക് മടക്കി വെക്കുക. ഇപ്പൊ ബോർഡർ വിസിബിൾ ആയിരിക്കും. എന്നിട്ട് അകത്തേക്ക് ഫോൾഡ് ചെയ്യുക. ഫോൾഡ് ചെയ്യുമ്പോൾ വീണ്ടും അകത്തേക്ക് ഫോൾഡ് ചെയ്യുക. എന്നിട്ട് ബോർഡർ പുറത്ത് വരുന്ന രീതിയിൽ തന്നെ എപ്പോഴും നിർത്തുക. ഇനി അടുത്ത അടുത്തത് ചെയ്യേണ്ടത് ഈ എൻഡ് ഈ ഫോൾഡ് മടക്ക് വന്നിരിക്കുന്ന എൻഡിനെ മാക്സിമം വലിച്ചു പിടിക്കുക. എന്ത് ചെയ്ത് ഇങ്ങോട്ടും വലിക്കുക. വലിച്ചു വെച്ചിട്ട് നിങ്ങൾ അകത്തേക്ക് ഇൻസേർട്ട് ചെയ്യുക. ഇൻസേർട്ട് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം ഈ ലെങ്ത് പ്രോപ്പർ ആണ് നോക്കുക. അപ്പൊ നിങ്ങൾ അതിനനുസരിച്ച് ഈ ഒരു എൻഡ് മാത്രം നിങ്ങൾ മേലോട്ട് വലിച്ച് കറക്റ്റ് ആക്കുക. ഞാൻ പറയാൻ പോകുന്ന കാര്യം നിങ്ങൾ മുന്നെടുക്കുമ്പോൾ മാത്രമല്ല ഇടക്കിടക്ക് വെച്ച് നിങ്ങൾ ടൈറ്റ് ചെയ്യാനും നിങ്ങൾക്ക് വളരെ യൂസ്ഫുൾ ആയിട്ടുള്ളതാണ്. ഇപ്പോൾ നമ്മളിവിടെ ടക്കിൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പൊ ടക്കിൻ ചെയ്ത ആ ഒരു ഭാഗം നിങ്ങൾ നല്ലവണ്ണം റൈറ്റിലേക്ക് സ്ട്രെച്ച് ചെയ്ത് വലിച്ചു പിടിക്കുക. അതേപോലെ തന്നെ ഈ ലെഫ്റ്റിലേക്കുള്ള എൻഡും ലെഫ്റ്റിലേക്ക് നല്ലവണ്ണം സ്ട്രെച്ച് ചെയ്തിട്ട് നിങ്ങൾ ബാക്കിൽ ടച്ച് ചെയ്യണം. ടച്ച് ചെയ്യുമ്പോൾ നിങ്ങൾ ഇവിടെ നമ്മൾ അകത്തേക്ക് ടക്ക് ചെയ്തു, മറ്റേത് നമ്മൾ പുറത്തേക്ക് ഔട്ട്വേർഡ്സ് ആയിട്ട് നമ്മൾ ടക്ക് ചെയ്ത് ബാക്കിൽ വെക്കുക. ഇപ്പം നിങ്ങൾ മുണ്ട് പെർഫെക്റ്റ് ആക്കി ഇരിക്കുകയാണ്. ഇനി ചെയ്യേണ്ട കാര്യം, ഇമ്പോർട്ടൻ്റ് ആയി ചെയ്യേണ്ട കാര്യം, ഈ ബോർഡർ കറക്റ്റ് ആയിട്ടാണോ പുറത്തേക്ക് വിസിബിൾ ആയിട്ടുള്ളത് എന്ന് നിങ്ങൾ ചെക്ക് ചെയ്യണം. എന്നിട്ട് അതുപോലെ ഫോൾഡ് ചെയ്ത് പ്രോപ്പറാക്കി വെക്കണം. അപ്പോൾ ബോർഡർ പുറത്ത് കാണുന്നുണ്ട്, നിങ്ങൾക്ക് പെർഫെക്റ്റ് ഹോൾഡ് കിട്ടിയിരിക്കുകയാണ്. ഇടക്കിടക്ക് ടൈറ്റ് ഇനി ഇടക്കിടക്ക് എങ്ങനെ ടൈറ്റ് ചെയ്യണമെന്ന് പറയാം. ഇടക്കിടക്ക് നിങ്ങൾ ഇവിടെ മാത്രമേ ഒന്ന് വലിച്ച് ഒന്ന് ടക്ക് ചെയ്ത് ടൈറ്റ് ചെയ്ത് വെച്ചാൽ നിങ്ങൾ യൂസായി തന്നെയും. മോസ്റ്റ്ലി നീ പറയുന്ന പോലെ ആ ബെല്ലി ബട്ടൺ ഏരിയയിൽ കറക്റ്റായിട്ട് ഇതേപോലെ മുണ്ടെടുക്കുകയാണ്, അങ്ങനെയൊന്നും ലൂസായി പോവില്ല. നിങ്ങൾ വളരെ കംഫർട്ടബിൾ ആയിരിക്കും. നല്ല സ്ട്രോങ് ആയിട്ട് വലിച്ച് ഫിറ്റ് ചെയ്ത് വെച്ചാൽ മതി. ഇപ്പം നിങ്ങൾ മുണ്ടെടുക്കാൻ കറക്റ്റ് ആയിരിക്കുകയാണ്. ഇനി നിങ്ങൾ ഹൈറ്റ് മാത്രം നിങ്ങളുടെ നിങ്ങൾ നോക്കി നിങ്ങൾ വൃത്തിക്കനുസരിച്ചിട്ട് ആ ടോ ടച്ച് ചെയ്യുന്ന രീതിയിൽ, ടോ കറക്റ്റ് ടച്ച് ചെയ്യുന്ന രീതിയിൽ നിങ്ങൾ സെറ്റ് ചെയ്ത് വെക്കുക. ഇത്രയേ ഉള്ളൂ മുണ്ടെടുക്കുന്നത്, വളരെ എളുപ്പമാണ്. സോ ഫ്രണ്ട്സ്, ഇതാണ് അതിന്റെ ഫൈനൽ ലുക്ക്. നിങ്ങൾ ഞാൻ പറഞ്ഞതുപോലെ മുണ്ടെടുത്തതിന് ശേഷം കംപ്ലീറ്റ് ഡ്രസ്ഡ് അപ്പ് ആയിട്ടുണ്ടെങ്കിൽ ഇങ്ങനെയാണ് ഉണ്ടാവുക. ഇപ്പൊ നമ്മുടെ ബോർഡർ പ്രോപ്പർ ആയിട്ട് കാണാവുന്നതാണ് നിങ്ങൾക്ക്. അതുപോലെ ഞാൻ പറഞ്ഞതുപോലെ ഞാൻ ബെലിവെട്ടൻ ഏരിയയിലാണ് നല്ല ടൈറ്റ് ആയിട്ടാണ് മുണ്ടെടുത്തിരിക്കുന്നത്, അതുകൊണ്ട് അത് പെട്ടെന്ന് ഇളകി പോവില്ല. ഇൻ കേസ് ഇളകി പോവുകയാണ്, ഇടക്ക് ലൂസ് ആവുകയാണ്, നിങ്ങൾ ഇത് പൊക്കി കുറച്ച് ഇവിടെ ഒന്ന് വലിച്ച് ടൈറ്റ് ചെയ്താൽ മാത്രം മതി. നിങ്ങൾക്ക് വളരെ ഈസിയാണ് ഇത് മെയിൻറ്റെയിൻ ചെയ്യാൻ വേണ്ടി. നിങ്ങൾക്ക് ബാക്ക് സൈഡിലൊക്കെ കാണാവുന്നതാണ്, വളരെ നീറ്റ് ആയിട്ടാണ് ഉള്ളത് ബാക്കിലും ഫ്രണ്ടിലും ഒക്കെ. അതേപോലെ ഇതാ ഇവിടെ ആ ഒരു പ്രോപ്പർ ആ ചുരുക്കും ഇതൊക്കെ വന്നിട്ടുണ്ട്, അതുകൊണ്ട് ആ ലുക്ക് കംപ്ലീറ്റ് ആയിരിക്കുകയാണ്. സോ ഫ്രണ്ട്സ്, ഇത്രയേ ഉള്ളൂ. വളരെ എളുപ്പമാണ് മുണ്ടെടുക്കാൻ. തീർച്ചയായും ഇത് ട്രൈ ചെയ്യുക. ആൻഡ് ഹാപ്പി ഓണം ഇൻ അഡ്വാൻസ്. താങ്ക് യു.